ബുൾഡോസർ രാജ് മതന്യൂനപക്ഷങ്ങളുടെ പ്രത്യേകിച്ച് മുസ്ലിങ്ങളുടെ ജീവനോപാധിയും വാസസ്ഥലങ്ങളും തകർത്ത് തരിപ്പണമാക്കി അവരെ അഭയാർത്ഥികളാക്കുന്ന സ്ഥിതിവിശേഷത്തിനുള്ള പേരാണത്. ഭരണകൂട പിൻബലത്തോടെ നടത്തിവരുന്ന ഈ നീതികേടിനെതിരെയാണ് ഇപ്പോൾ സുപ്രീം കോടതി ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്. ഏകപക്ഷീയമായ അധികാര ദുർവിനിയോഗങ്ങൾക്ക് നിയമവാഴ്ചയുള്ള രാജ്യത്ത് സ്ഥാനമില്ലെന്ന് തന്നെയാണ് സുപ്രീം കോടതി അടിവരയിട്ട് പറയുന്നത്. രാജ്യത്ത് വളരെയേറെ കാലമായി തുടരുന്ന ബുൾഡോസർ അധിനിവേശം എവിടെ എത്തി നിൽക്കുന്നു? സുപ്രീം കോടതിയുടെ പുതിയ മാർഗനിർദ്ദേശങ്ങൾ എന്തെല്ലാം പരിശോധിക്കാം. കോഡ് ഫോർ ദ പീപ്പിളിലേക്ക് സ്വാഗതം. സ്വന്തമായൊരു വീട് എല്ലാവരുടെയും സ്വപ്നമാണ്. അത് ശിഥിലമായി പോകാൻ ആരും ആഗ്രഹിക്കുന്നില്ല എന്ന് സമർത്ഥിക്കുന്ന പ്രശസ്ത ഹിന്ദി കവി പ്രദീപിന്റെ വാക്കുകളെ ഉദ്ധരിച്ചായിരുന്നു ജസ്റ്റിസ് BR ഗവായിയുടെ വിധി പ്രസ്താവം. ബുൾഡോസർ രാജ് ഭരണഘടനാ വിരുദ്ധമാണ്. അധികാര ദുർവിനിയോഗം അനുവദിക്കാനാകില്ല. ജനാധിപത്യത്തിന്റെ വളർച്ചയ്ക്ക് വ്യക്തി സ്വാതന്ത്ര്യം സംരക്ഷിക്കുന്നത് പ്രധാനമാണ്. പാർപ്പിടം ഒരാളുടെ മൗലിക അവകാശമാണ്. ഒരു വ്യക്തി കേസിൽപ്പെട്ട് ശിക്ഷിക്കപ്പെട്ടാൽ പോലും അയാളുടെ വീട് പൊളിച്ചു മാറ്റുന്ന നടപടി ഭരണഘടനാ വിരുദ്ധവും. കുറ്റാരോപിതർക്കും ചില അവകാശങ്ങളും സംരക്ഷണങ്ങളുമുണ്ട്. സുപ്രീം കോടതി പറഞ്ഞു, ശിക്ഷിക്കപ്പെട്ടവരുടെ വീടുകൾ തകർക്കാൻ നിയമം അനുവദിക്കുന്നില്ല. ഏതെങ്കിലും കാരണത്താൽ വീടുകൾ ഒഴിപ്പിക്കണമെങ്കിൽ നിയമപരമായി നോട്ടീസ് നൽകണം. സർക്കാരുകൾക്ക് ശിക്ഷ വിധിക്കാൻ അധികാരമില്ല. അധികാരം കോടതികൾക്കാണ്. അതിലേക്കാണ് സർക്കാർ കടന്നുകയറുന്നത്. ഇങ്ങനെയാണ് ജസ്റ്റിസുമാരായ BR ഗവായ്, KV വിശ്വനാഥൻ എന്നിവരടങ്ങിയ ബെഞ്ചിന്റെ സുപ്രധാനമായ വിധി പ്രസ്താവത്തിൽ പറയുന്നത്. BJP ഭരിക്കുന്ന വിവിധ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾക്ക് കനത്ത തിരിച്ചടിയാണ് സുപ്രീം കോടതിയുടെ വിധി. രാജ്യത്ത് കുറച്ചധികം കാലമായി തുടരുന്ന ബുൾഡോസർ രാജിന്റെ കണക്ക് പരിശോധിക്കുമ്പോഴാണ് അമിതാധികാര പ്രയോഗത്തിന്റെ ഈ അപകടകരമായ സ്ഥിതിവിശേഷം എത്രത്തോളം ഭീകരമാണെന്ന് മനസ്സിലാകും. ലാൻഡ് റൈറ്റ് നെറ്റ്വർക്സിന്റെ കണക്കനുസരിച്ച് രാജ്യത്ത് 2022-23 വർഷങ്ങളിലായി 1,53,820 വീടുകളാണ് ബുൾഡോസർ രാജിലൂടെ പൊളിച്ചു മാറ്റിയത്. ഗ്രാമങ്ങളിലും നഗരപ്രദേശങ്ങളിലുമുള്ള 7,58,438 പേർക്ക് വീട് നഷ്ടപ്പെട്ടു. 2017-23 വരെയുള്ള കണക്കുകൾ പരിശോധിച്ചാൽ എണ്ണം ക്രമാതീതമായി ഉയരുകയാണ് ഉണ്ടായിട്ടുള്ളതെന്നാണ് NHLRന്റെ സ്ഥിതിവിവര കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇതുവരെ ഏകദേശം 16,80,000 പേരാണ് നിർബന്ധിത കുടിയൊഴിപ്പിക്കലിന് വിധേയമായത്. വർഷാവർഷങ്ങളുടെ കണക്കെടുത്താൽ ക്രമാതീതമായ വർധന. കഴിഞ്ഞ 2 വർഷങ്ങളിലെ കണക്ക് പരിശോധിക്കുമ്പോഴും ഇതിൽ 59% കുടിയൊഴിപ്പിക്കലും നടന്നിട്ടുള്ളത് നഗര സൗന്ദര്യവത്കരണം, അനധികൃത കുടിയേറ്റം ഒഴിപ്പിക്കൽ എന്നീ കാരണങ്ങളുടെ പേരിലാണ്. 2023-ൽ 2,90,330 പേരെ നിർബന്ധിത കുടിയൊഴിപ്പിക്കലിന് വിധേയമാക്കി. 2022-ൽ 1,43,034 പേരെയും. ആദ്യഘട്ടത്തിൽ പൊളിക്കലിന്റെ കാരണം മേൽപ്പറഞ്ഞതൊക്കെ ആയിരുന്നുവെങ്കിലും വളരെ പെട്ടെന്ന് അതൊരു ശിക്ഷാ നടപടിയായി പരുവപ്പെട്ടു വന്നു. മധ്യപ്രദേശ്, ഉത്തർപ്രദേശ്, ഹരിയാന, ഡൽഹി തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ അത് ആ വിധത്തിൽ ഉപയോഗിക്കാനും തുടങ്ങി. ക്രിമിനൽ കേസ് പ്രതിയുടെ വീട് പൊളിക്കുന്ന രീതിയാണ് യോഗി ആദിത്യനാഥിന്റെയും മറ്റുത്തരേന്ത്യൻ സംസ്ഥാനങ്ങളുടെയും രീതി. ഒറ്റ കാഴ്ചയിൽ ജനപ്രിയ നടപടി എന്നൊക്കെ തോന്നാം. UP, മധ്യപ്രദേശ്, രാജസ്ഥാൻ സർക്കാരുകളുടെ ഇമേജ് കൂട്ടി അത്. UPയിൽ യോഗിയുടെ ഭരണ നേട്ടമായി കൊട്ടിഘോഷിക്കപ്പെട്ടു ബുൾഡോസർ രാജ്. പക്ഷേ അത് രാജ്യത്തിന്റെ നിയമസംഹിതയെയും അതിലെ വ്യവഹാര വ്യവസ്ഥകളെയും വെല്ലുവിളിക്കുന്ന തരത്തിലേക്ക് നീങ്ങുന്ന സ്ഥിതിയിലായപ്പോഴാണ് കോടതി ഇടപെടാൻ തുടങ്ങിയത്. ഇനി ഏതെങ്കിലും കേസിൽ പ്രതിയാണെങ്കിൽ പോലും ശിക്ഷ വിധിക്കാനുള്ള അവകാശം കോടതിക്കാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ജസ്റ്റിസ് BR ഗവായ് അടങ്ങുന്ന ബെഞ്ചിന്റെ നടപടി. മനുഷ്യത്വരഹിതവും ഭയാനകവുമായ ഈ രാഷ്ട്രീയ ആയുധത്തിന് ഏറ്റവും കൂടുതൽ ഇരയാകേണ്ടി വന്നവർ രാജ്യത്തെ മുസ്ലിങ്ങളും ദളിതരുമായിരുന്നു. ഗുജറാത്തിലും മധ്യപ്രദേശിലുമുള്ള ഒഴിപ്പിക്കലുകളിൽ തൊട്ടടുത്തുള്ള ഹിന്ദു ഉടമസ്ഥതയിലുള്ള വീടുകൾക്ക് ഒരു പോറല് പോലും ഏൽക്കാതെയാണ് മുസ്ലിം ഉടമസ്ഥതയിലുള്ള വീടുകൾ ആക്രമിക്കപ്പെട്ടത്. ബുൾഡോസർ നീതി എന്ന പേരിൽ ഇന്ത്യൻ ഭരണകൂടം നടത്തിക്കൊണ്ടിരിക്കുന്ന തീർത്തും വിവേചനപരമായ നിലപാടെന്നാണ് ആംനസ്റ്റി വിലയിരുത്തിയത്. നിയമപരമായ ശിക്ഷാരീതിയായാണ് ഭരണകൂടം ഈ നടപടിയെ വ്യാഖ്യാനിച്ചത്. ഉത്തർപ്രദേശിൽ മുഖ്യമന്ത്രിയെ വിശേഷിപ്പിക്കുന്നത് തന്നെ ബുൾഡോസർ ബാബയെന്നാണ്. കോൺഗ്രസും SPയും അധികാരത്തിൽ വന്നാൽ അവർ രാമക്ഷേത്രത്തിന് മുകളിൽ ബുൾഡോസർ കയറ്റും. എവിടെ ബുൾഡോസർ കയറ്റണമെന്നതിൽ അവർ യോഗിയുടെ അടുത്തുനിന്ന് ട്യൂഷൻ എടുക്കണമെന്ന് പറഞ്ഞത് നമ്മുടെ പ്രധാനമന്ത്രിയാണ്.
വിധേയരാകുന്നവരിൽ 44% മുസ്ലിങ്ങളാണെങ്കിൽ 23% ദളിതരും ഈ വിധത്തിലുള്ള പ്രതികാര നടപടികൾക്ക് പാത്രമാകുന്നു. കേസിൽ ഒരാൾ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയാൽ തന്നെ അയാളുടെ വീട് പൊളിക്കുന്നത് എങ്ങനെയെന്ന് സുപ്രീം കോടതി ചോദിച്ചു. നിയമലംഘനം നടക്കുമ്പോൾ മാത്രമാണ് വീടുകൾ പൊളിക്കുന്നതെന്ന് കേന്ദ്ര സർക്കാരിന് വേണ്ടി ഹാജരായ സോളിസിറ്റർ ജനറൽ വാദിച്ചപ്പോഴാണ് സുപ്രീം കോടതിയുടെ മറുചോദ്യം. അവിടെയാണ് ഇതിലെ നിയമലംഘനമെന്ന് ചൂണ്ടിക്കാട്ടിയ കോടതി വിശദമായ മാർഗനിർദ്ദേശവും പുറപ്പെടുവിച്ചു. കാരണം കാണിക്കൽ നോട്ടീസ് നൽകാതെ നിർമ്മാണങ്ങൾ പൊളിക്കരുത്. നോട്ടീസ് രജിസ്റ്റേർഡ് പോസ്റ്റിൽ അയക്കണം. കെട്ടിടങ്ങളിലും പതിക്കണം. 15 ദിവസത്തെ മുൻകൂർ നോട്ടീസ് നൽകി മാത്രം നടപടി. ജില്ലാ കളക്ടറോ ജില്ലാ മജിസ്ട്രേറ്റോ നോട്ടീസ് നൽകണം. നിർമ്മാണങ്ങൾ പൊളിക്കുന്നതിന് നോഡൽ ഓഫീസറെ നിയോഗിക്കണം. പൊളിക്കാനുള്ള ഉത്തരവ് വെബ്സൈറ്റിൽ പ്രസിദ്ധപ്പെടുത്തണം. പൊളിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പകർത്തി സൂക്ഷിക്കണം. കോടതി വിധി വരുമ്പോൾ CPIM PB അംഗം ബൃന്ദ കാരാട്ട് നടത്തിയ ചരിത്രപരമായ സമരത്തിന്റെ വിജയം കൂടിയായി അത് മാറുന്നു. 2020 ഏപ്രിൽ 20 ഹനുമാൻ ജയന്തി ഘോഷയാത്രയോടനുബന്ധിച്ച് 2 വിഭാഗങ്ങൾ തമ്മിൽ സംഘർഷമുണ്ടായ വടക്കു പടിഞ്ഞാറൻ ദില്ലിയിലെ ജഹാംഗീർപുരിയിലെ C ബ്ലോക്കിൽ കെട്ടിടങ്ങൾ പൊളിക്കാനുള്ള ദില്ലി കോർപ്പറേഷൻ നീക്കം തടഞ്ഞാണ് ബൃന്ദ കാരാട്ട് രംഗത്തെത്തിയത്. കെട്ടിടങ്ങൾ പൊളിക്കരുതെന്ന സുപ്രീം കോടതി വിധി മറികടന്ന് അധികൃതർ നടപടിയുമായി മുന്നോട്ട് പോയപ്പോഴാണ് ബൃന്ദ കാരാട്ട് പ്രതിഷേധവുമായി ബുൾഡോസറിന് മുന്നിൽ കയറി നിന്നത്. ആ ചിത്രം അന്ന് പ്രതിരോധത്തിന്റെ ശബ്ദമായി രാജ്യം ഏറ്റെടുത്തു. രാഷ്ട്രീയ അധികാരം ഉപയോഗിച്ച് ഇടിച്ചു നിരത്തൽ പ്രക്രിയ തുടരുന്ന സംസ്ഥാനങ്ങൾ ഒരിക്കൽ പോലും ബുൾഡോസർ രാജിനെതിരെ വരുന്ന കോടതി വിധികളോ നിർദ്ദേശങ്ങളോ പാലിക്കാൻ തയ്യാറായിട്ടില്ല. എങ്കിലും സുപ്രീം കോടതി ഒന്നുകൂടെ കടുപ്പിച്ചതോടെ ഇനി ഈ മാർഗനിർദ്ദേശങ്ങൾ പാലിക്കുകയല്ലാതെ നിവൃത്തിയില്ല. രാജ്യത്താകമാനം നടന്ന ബുൾഡോസർ രാജിനെതിരായ അസംഖ്യം ഹർജികളാണ് സുപ്രീം കോടതിയിലെത്തിയത്. കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കുന്നതിന് സുപ്രീം കോടതി സ്റ്റേ അനുവദിക്കുകയും ചെയ്തു. പിന്നെയും അറുതിയില്ലാതായതോടെയാണ് ബുൾഡോസർ രാജിനെതിരെ രൂക്ഷ വിമർശനവുമായി കോടതി അന്തിമ ഉത്തരവ് പുറപ്പെടുവിച്ചത്. കോഡ് ഫോർ ദ പീപ്പിൾ ഇനി അടുത്ത വാരം.